എല്ലാവർക്കും നിവിസ് ക്രാഫ്റ്റേഴ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു ഇയറിങ്സ് ആണ്. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഓടിപ്പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ഇതുപോലത്തെ മിററ് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അതാണിപ്പോൾ ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അതിൽ നമുക്ക് ഫാബ്രിക് ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. നന്നായി ഡ്രൈ ആവണം കേട്ടോ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ അന്ന് രണ്ടും ചേർത്തി ഒട്ടിച്ചു. ഇതുപോലത്തെ എംബ്രോയ്ഡറി ത്രെഡുകൾ ഇപ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ എംബ്രോയ്ഡറി ത്രെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഇല്ലെങ്കിൽ സിൽക്ക് ത്രെഡും യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ റോസും അതുപോലെ തന്നെ യെല്ലോ ആണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇഷ്ടമുള്ള കളർ എടുക്കുക കേട്ടോ. യൂസ് ചെയ്ത് വെച്ച കാരണം എല്ലാം അങ്ങനെ ചെടക്കുത്തിയിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് മൂന്നെണ്ണം ആക്കിയിട്ട് സെപ്പറേറ്റ് ചെയ്ത് എടുക്കുക. അത് രണ്ടും ചേർത്ത് നമ്മൾ മുടി പിന്നുന്നത് പോലെ പിന്നെടുക്കുക. ഞാൻ ഒരു റോല് മൂന്നെണ്ണമാണ് വെച്ചിരിക്കുന്നത്, ഒരു കളറ് മൂന്നെണ്ണം. അങ്ങനെ ഒമ്പതെണ്ണമാണ് ഞാൻ യൂസ് ചെയ്യണത് പിന്നെടുക്കുക. നമ്മൾ എല്ലാം പിന്നെടുത്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ചെയ്ത് വെച്ച മിറർ ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം എടുക്കുക. എന്നിട്ട് ആ സൈഡിൽ നമുക്ക് ഫാബ്രിക് ഗ്ലൂ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ ചെയ്ത് വെച്ച ആ പിന്നി വെച്ചിരിക്കുന്ന ത്രെഡ് നമുക്കിതിലായിട്ട് ഫുള്ളായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. ആദ്യം മിറർ ഒട്ട് ചെയ്ത് നന്നായി ഡ്രൈ ആവണം, ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഓടിപ്പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അത് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കത് ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ ആ ചുറ്റും ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന നൂല് അങ്ങനെ തന്നെ വെക്കുക. വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. പിന്നെ നമുക്കൊരു ത്രെഡ് എടുത്ത് ഒരു 10 റൗണ്ട് ചുറ്റിക്കൊടുക്കുക. എന്നിട്ട് അത് കട്ട് ചെയ്യാൻ ഞാൻ 3 വിരലിൻ്റെ നീളമാണ് കേട്ടോ എടുക്കുന്നത്. അതുപോലെ എടുത്ത് 10 റൗണ്ടിൻ്റെ നീളം എടുത്ത് നമുക്ക് കട്ട് ചെയ്ത് ഇതുപോലത്തെ ഹുക്കുകൾ നമുക്ക് കിട്ടും, അതൊന്ന് അതിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. ആ സെൻറ്ററിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ 3 കളറാണ് കേട്ടോ, 3 എണ്ണമാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. 2 റോസും 1 യെല്ലോയും അതുപോലെ ചെയ്തെടുക്കുക. പിന്നെ ആ താഴ്ഭാഗം നമുക്ക് ഊരി പോവാതിരിക്കണമല്ലോ, അതുപോലെ ആ താഴ്ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൂടി കളയണം. എന്നിട്ട് കുറച്ച് നീളത്തിലൊരു ത്രെഡ് എടുത്ത് അതിൻ്റെ താഴെയായിട്ട് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കണം. അത് പിന്നെ നൂല് പുറത്തോട്ട് അഴിഞ്ഞു വീഴാതിരിക്കാനൊക്കെയാണ്. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു നൂലെടുത്ത് അതൊന്ന് അവിടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് നമുക്കൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഞാനൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. നോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും എക്സ്ട്രാ പീസുകൾ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ആ താഴ്ഭാഗം കൂടിയിട്ടൊന്ന് എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇടുന്നുണ്ട് കേട്ടോ ഇതുപോലെ. അപ്പോൾ അതുകൂടി ഒന്ന് ചെയ്തെടുക്കുക. അങ്ങനെ ഞാൻ 3 എണ്ണം ചെയ്തെടുത്തു. നമ്മൾ ഫസ്റ്റ് ചെയ്ത് വെച്ചതിൽ എക്സ്ട്രാ പീസുകളെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഫസ്റ്റ് റൗണ്ടിൽ നമുക്ക് ഓരോന്നായിട്ട് ജോയിൻ ചെയ്യാം. ഈ ഓരോ ആ ഇതിൽ റൗണ്ടിൽ ഉണ്ടാവും, അതൊന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്തതിലേക്ക് കോർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്തതിലേക്ക് ഒന്ന് കോർത്ത് കൊടുക്കുക. പെട്ടെന്ന് ചെയ്യാൻ പറ്റണതാണ്. ഇതുപോലെ ആ നൂലിൻ്റെ ഇടയിൽ കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് ക്ലോസ് ചെയ്ത് വെക്കുക. അങ്ങനെ ഞാൻ 3 ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഹുക്കും ഇതുപോലൊരു റിങ്ങുമാണ്. അതെടുത്ത് നമ്മൾ ഫസ്റ്റ് അത് സെക്കൻഡ് ചെയ്ത പോലെ തന്നെ ഒരു നൂലിൻ്റെ ഉള്ളിൽ കൂടി ഇട്ട് കോർത്തെടുക്കുക. വേണമെങ്കിൽ കുറച്ചും കൂടി സെക്യൂർ ആവണമെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, അത് അവിടെ തന്നെ നിന്നോളും. പിന്നെ അഴിഞ്ഞു പോകത്തൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കമ്മൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് എംബ്രോയ്ഡറി ത്രെഡ് കൊണ്ടും മിറർ കൊണ്ടും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.